ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ രണ്ട് കൂട്ടമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളത്, പിന്നെ ഒന്ന് വൈകുന്നേരം ചായൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് വെണ്ടയ്ക്ക വെച്ചിട്ടാണ് ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾ തക്കാളിക്ക് പകരം അമ്പഴങ്ങയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ വെണ്ടയ്ക്കൊക്കെ കഴുകി ചെറുതായിട്ട് കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അമ്പഴങ്ങ തൊലിയൊക്കെ ചെറിയ പീസാക്കി കട്ടാക്കിയിട്ട് പിന്നെ അതിൻ്റെ കുരു ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് നന്നായിട്ട് വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചട്ടി ഇതിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ അതിലേക്ക് കടുക് ഇട്ടിട്ട് വറവ് കൊടുക്കാവുന്നതാണ് കേട്ടോ, ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് നമ്മുടെ വെണ്ടയ്ക്കയും പച്ചമുളകും അമ്പഴങ്ങയൊക്കെ ഒന്നിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ കുറച്ച് അത് വേവാനുള്ള വെള്ളം മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതിലേക്കുള്ള പൊടി മഞ്ഞൾപ്പൊടിയും മുളക് പൊടി പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ഇത് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ റെഡിയാകും. ആദ്യം തന്നെ ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതോടെ ഞാൻ പിന്നെ വറവൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കറിവേപ്പിലയും കടുകും ഇട്ടിട്ട് ഒന്ന് വറവ് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ഇങ്ങനെ ചോറിൻ്റെ കൂടെ തിന്നുമ്പോൾ ഒക്കെ നല്ല ടേസ്റ്റുള്ളൊരു തന്നെയാണ്, കറിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് ചെറുപയർ വെച്ചിട്ടാണ് കേട്ടോ. ചെറുപയർ മുളപ്പിച്ചെടുത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇത് ഞാൻ രാവിലെ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ട് വൈകുന്നേരം അത് ഒരു തുണിയിൽ കെട്ടി വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതേപോലെ നല്ലപോലെ കെട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അത് രാവിലെ എടുത്തപ്പോൾ കുറച്ച് മുള വന്നിട്ടുള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരത്തെ ചായക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് കെട്ടി വെച്ച്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേന് കുറേ മുളകൾ വന്നിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെ പയർ മുളപ്പിച്ച് തിന്നത് നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചെറുപയർ ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെറുപയർ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറവാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് പിന്നെ ഉള്ളി കറിവേപ്പിൻ്റെ ഇല പിന്നെ വറ്റൽമുളക്, ഇതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലാണ് ഞാൻ വറവ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നല്ലോണം വെള്ളം ഡ്രൈ ആക്കിയിട്ട് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്, നിങ്ങൾ ഇനിയൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.